ഞാനന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം, അന്നൊക്കെ വെളിക്കിരിക്കാൻ തോന്നുമ്പോൾ പറമ്പിലായിരുന്നു ഞാൻ കാര്യം സാധിച്ചിരുന്നത്. ഒരു 3.5 ഏക്കർ വരുന്ന വിശാലമായ പറമ്പിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെളിക്കിരിക്കാൻ തോന്നുമ്പോൾ ഷർട്ടും ട്രൗസറുമെല്ലാം ഊരി പിറന്നപടിയെ പറമ്പിലേക്കോടി വല്ല തെങ്ങിൻ്റെയോ മാവിൻ്റെയോ ചുവട്ടിൽ ഞാൻ കാര്യം സാധിക്കും. അന്നൊരു ദിവസം രാത്രി എനിക്ക് വെളിക്കിരിക്കാൻ തോന്നിയപ്പോൾ ഞാനൊരു കയ്യിൽ വെള്ളം നിറച്ച ബക്കറ്റും മറ്റേ കയ്യിൽ കത്തിച്ച ചൂട്ടുമായി പറമ്പിലേക്ക് നടന്നു. ചൂട്ട് വീശുമ്പോൾ കനല് പാറി തെറിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ നടന്ന് നടന്ന് വീട്ടിൽ നിന്നും കുറേ അകലെ ഒരു മാവിൻ്റെ ചുവട്ടിൽ കാര്യം സാധിക്കാനായി ഇരുന്നു. അപ്പോഴേക്കും മഴ ചെറുതായി ചാറാൻ തുടങ്ങി. നിലത്ത് വെച്ച ചൂട്ട് മഴത്തുള്ളി വീണ് കെട്ടുപോയി. ദൂരെ ഒരു പൊട്ടുപോലെ എൻ്റെ വീടിൻ്റെ വെളിച്ചം കാണുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു വിധത്തിൽ കാര്യം സാധിച്ച് വീട് ലക്ഷ്യമാക്കി നടന്നു. ചാറ്റൽ മഴയും കാറ്റും കാരണം തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. പിറന്ന പടിയായതുകൊണ്ട് തണുപ്പ് അസഹനീയമായിരുന്നു. ഞാൻ നടപ്പ് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 10 മിനിറ്റായി കാണണം. പക്ഷേ എത്ര നടന്നിട്ടും വീട് എത്തുന്നില്ല. വീട്ടിലെ വെളിച്ചം ഒരു പൊട്ടുപോലെ ദൂരെ കാണുന്നുമുണ്ട്. വെളിച്ചം ലക്ഷ്യമാക്കി ഞാൻ ഓടാൻ തുടങ്ങി. ഓടിയോടി ഞാൻ കിതച്ചതല്ലാതെ വെളിച്ചം അടുത്തു വരുന്നേയില്ല. എനിക്ക് പേടിച്ച് തല ചുറ്റാൻ തുടങ്ങി. ഒടുവിൽ വെളിച്ചം അടുത്തു വന്നു. പക്ഷേ അത് എൻ്റെ വീടല്ലായിരുന്നു. ഞാൻ ഓടി വന്നത് ഓലമേഞ്ഞ പുരാതനമായ ഒരു വീടിൻ്റെ മുറ്റത്തേക്കായിരുന്നു. അതിൻ്റെ ഇറയത്ത് ഒരു ചിമ്മിനി വെളിച്ചം കത്തുന്നുണ്ട്. ഉമ്മറത്തെണ്ണയിൽ ലുങ്കിയും ബ്ലൗസും ഉടുത്ത ഒരു ചേച്ചി ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെയും ആ വീടും ഞാൻ അന്നാദ്യമായാണ് കാണുന്നത്. ഒന്നും മുടക്കാതെ ഓടിക്കുതച്ചു വരുന്ന എന്നെ കണ്ട് അവർ കുലുങ്ങി ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ അവർ എന്നോട് മോനാകെ നനഞ്ഞുവല്ലോ, ഞാൻ തോർത്തെടുത്ത് വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കുറേ കഴിഞ്ഞിട്ടും അവരെ പുറത്തേക്ക് കണ്ടില്ല. അവരെ ഞാൻ കുറേ വിളിച്ചു. അകത്തുനിന്നും ഒരു മറുപടിയുമില്ല. പാദസ്വരം നിർത്താതെ കിലുങ്ങുന്നത് മാത്രം കേൾക്കാം. എനിക്ക് പേടിച്ചിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ എനിക്കറിയാവുന്ന ദൈവങ്ങളെയെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എവിടെ നിന്നെന്നറിയില്ല മേലാസകലം ഭസ്മം പൂശിയ ഒരു സന്യാസി അവിടേക്ക് കടന്നു വന്നു. അയാളുടെ കയ്യിൽ കുറേ മയിൽപ്പീലികൾ ചേർത്ത് കെട്ടിയുണ്ടാക്കിയ ഒരു വടിയുണ്ടായിരുന്നു. അദ്ദേഹം എന്നെ നോക്കി, ജീവൻ വേണമെങ്കിൽ ഒച്ചയുണ്ടാകാതെ എൻ്റെ പിറകെ നടക്ക് എന്ന് ആജ്ഞാപിച്ചു. ഞാൻ ഒന്നും മിണ്ടാനാവാതെ അദ്ദേഹത്തിൻ്റെ പുറകെ നടന്നു. കുറച്ച് നടന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മുൻപ് കണ്ട വീടും വെളിച്ചവും കാണാനില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ സന്യാസി മിണ്ടാതെ നടക്കാൻ പറഞ്ഞു. വളഞ്ഞു പുളഞ്ഞ വഴികളിലൂടെ കുറേ നടന്നപ്പോൾ ദൂരെ ഒരു വെളിച്ചം കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതെൻ്റെ വീടായിരുന്നു. ഞാൻ വീട്ടിലേക്കോടി ട്രൗസർ എടുത്തിട്ട് നന്ദി പറയാനായി ഉമ്മറത്തെത്തിയപ്പോൾ സന്യാസിയെ കാണുന്നില്ല. അവിടെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കെന്നോണം 2 മയിൽപ്പീലികൾ കിടന്നിരുന്നു. അപ്പോഴേക്കും അമ്മയും അച്ഛനുമെല്ലാം അവിടെ എത്തി. അവരെല്ലാവരും എന്നെ കാണാതെ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. എൻ്റെ കഥ കേട്ട് അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. കാരണം അതുപോലെ ഒരു ഓലമേഞ്ഞ വീട് ഞങ്ങളുടെ നാട്ടിലോ അടുത്ത നാട്ടിലോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ കളവ് പറഞ്ഞതാണെന്ന് അവരെല്ലാവരും കരുതി. പക്ഷേ എൻ്റെ സത്യം ചുരുങ്ങിയ പക്ഷം എന്നെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ആ മയിൽപ്പീലികൾ മാത്രം മതിയായിരുന്നു.